നമസ്കാരം. മഠത്തിലെ രുചിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നലെ ഞാൻ ഉണ്ടാക്കിയ അരിപ്പൊടികളുള്ള സ്നാക്ക് ഉണ്ടല്ലോ, ഒരുവിധം കുറേ പേര് ട്രൈ ചെയ്തിട്ടുണ്ട്. ചില ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായി ഇന്ന് വൈകുന്നേരം ഉണ്ടാക്കി നോക്കണം കേട്ടോ. അത് ട്രൈ ചെയ്തിട്ടുണ്ടാക്കിയ ആൾക്കാരെ അഭിപ്രായം പറഞ്ഞിട്ട് കിട്ടിയില്ലെന്നാണ് പറഞ്ഞത്. അപ്പൊ നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ പ്ലീസ്. അതുപോലെ ഇതുമാതിരിയുള്ള ഐറ്റംസ് ഞാൻ ഇടുന്ന നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ പുതിയതായിട്ട് കാണുന്ന ആൾക്കാരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് പറയും നാ കഞ്ഞി ഉണ്ടാക്കി തരും കേട്ടോ. അപ്പൊ അതിന് എന്തൊക്കെ ചേരുവകളാണ് വേണ്ടെന്നുള്ള ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഈ കഞ്ഞി ഉണ്ടാക്കാനായിട്ട് ഞാൻ കണ്ടോ ഈ ഗ്ലാസ്സിൽ ഒരു സ്റ്റീൽ ഗ്ലാസ്സാണ് കേട്ടോ. ഇതിൽ ഒരു മുക്കാ ഗ്ലാസ്സോളം കുത്തരി, ഞാൻ കുത്തരി കേട്ടോ ഉപയോഗിക്കാറ് ചോറിനും കഞ്ഞിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. കുത്തരി നന്നായിട്ട് കഴുകിയിട്ട് വാരി വെച്ചിട്ടുണ്ട് കേട്ടോ, കഴുകി വാരി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു അരക്കപ്പ് ചെറുപയർ, പിന്നെ നമുക്ക് കിറ്റിലൊക്കെ കിട്ടുന്ന ഈ പയറില്ലേ, ഇതാ ഇങ്ങനത്തെ പയർ, വൻപയറിനോ എന്താ ഓരോ സ്ഥലത്ത് എന്താ പറയുക അറിയില്ല, ഈ പയർ, പയർ, വെള്ളപ്പയർ, കടല, തോരപ്പരിപ്പ്, ഇതൊക്കെ സമം അളവിലെടുക്കണം കേട്ടോ. ഒരു കഷ്ടി ഒരു അരക്കപ്പ് എടുത്താൽ മതി. ഇത് ഒരു മണിക്കൂർ മുമ്പ് നന്നായിട്ട് കുതിർത്തിയിട്ട് ഞാൻ എല്ലാം കൂടി കുതിർത്തി വെച്ചിട്ടുള്ളതാ കേട്ടോ. അത് ഉണ്ടോ, ഇതിൽ കടൽ മാത്രം വേണമെങ്കിൽ കുറച്ച് നേരത്തെ തന്നെ നിങ്ങൾ വെള്ളത്തിലിട്ടുള്ളൂ. നിങ്ങൾക്ക് അറിയാലോ നിങ്ങൾ പുട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ കടലിടാറില്ലേ, അതിനനുസരിച്ചിട്ടുള്ളൂ. മറ്റേതൊക്കെ വേഗം വേവണതാണ്. പിന്നെ ഒരു ഒരു ടേബിൾ സ്പൂൺ ജീരകം, നല്ല ജീരകം കേട്ടോ. പിന്നെ ഒരു ടേബിൾ സ്പൂൺ കുരുമുളക്, ഞാൻ അന്ന് കാണിച്ചതന്നില്ല ഇങ്ങനെ അതിലിട്ട് ചതച്ചതാ കേട്ടോ ആ ഒരല്ലിട്ടിട്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞപ്പൊടി, രണ്ട് വലിയ ടേബിൾ സ്പൂണിൽ നെയ്യ്. നെയ്യ് ഇഷ്ടമില്ലാത്തവർക്ക് വെളിച്ചെണ്ണ ഉപയോഗിക്കാം കേട്ടോ, പക്ഷെ ഇതിന് നെയ്യാണ് നല്ലത്. നമ്മൾ കുക്കർ അടുപ്പത്ത് വെച്ചു, ഗ്യാസ് കൊളുത്തി. ഇനി നെയ്യല്ലേ നമ്മൾ ആദ്യം എടുത്ത് വെച്ച നെയ്യ്, ആ നെയ്യ് നമുക്ക് ആദ്യം അങ്ങോട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് നെയ്യ് ഒന്ന് ചൂടാവട്ടെ കേട്ടോ. നെയ്യ് കണ്ടോ നന്നായിട്ട് ചൂടായി. ഇനി നമുക്ക് ജീരകം ഇട്ട് കൊടുക്കാം കേട്ടോ. ജീരകം വേഗം പൊട്ടി, ജീരകം പൊട്ടിക്കഴിഞ്ഞു. ഇനി നമുക്ക് അതിലേക്ക് നമ്മൾ ഈ കഴുകി വാരി വെച്ചിരിക്കുന്ന അരി ചേർക്കാം. ചിമ്മിൽ വെച്ചോളൂ കേട്ടോ. നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന എല്ലാം കുതിർത്ത് വെച്ചിരിക്കുന്നുണ്ട്. കടല, പയർ, പയർ, മഞ്ഞപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, എല്ലാത്തും ഞങ്ങൾ ഒന്നിളക്കാം. സിമ്മിൽ വെച്ചോളൂ കേട്ടോ. ഒന്നിളക്കിയിട്ട് നമ്മൾ വെള്ളം, വെള്ളം തിൻ്റെ നമ്മൾ സാധാരണ കുക്കറിലൊക്കെ ചോറ് വയ്ക്കണ അടുത്ത് ഇറങ്ങാം കേട്ടോ. കുറച്ച് മുകളിലേക്ക് കേട്ടോ, കാരണം ഈ കടലയും ഇതൊക്കെ വെന്ത് വരുമല്ലോ. അപ്പോൾ വെള്ളം ഒന്നും മുകളിലേക്ക് നിന്നോട്ടെ കേട്ടോ. കണ്ടോ ഇങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ കുക്കർ അടയ്ക്കും. ഇതൊരു മൂന്ന് കൂക്കൽ, മൂന്ന് വിസിലടിച്ചോട്ടെ കേട്ടോ. എൻ്റെ എന്ന് പറഞ്ഞാൽ മട്ടരി, ചുവന്ന മട്ടരി ആവേണ്ട, അതിന് കുറച്ച് വേവുണ്ട്. നിങ്ങൾ പൊന്നരിയൊക്കെ ഉപയോഗിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അതിനനുസരിച്ചിട്ട് ചെയ്തോളൂ കേട്ടോ. വല്ലാതെ വേവ് പൊന്നരിയൊക്കെ ആകുമ്പോൾ. അപ്പം ഞാനൊരു മൂന്ന് വിസിലാണ് അടുപ്പിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ കുക്കർ തുറന്ന് നോക്കാം കേട്ടോ. കണ്ടോ കണ്ടോ കഞ്ഞി കണ്ടോ. ഇനി വേറൊരു കാര്യം ഉണ്ടല്ലേ, അധികം ഇപ്പം മൂന്ന് വയസ്സിലേ പറഞ്ഞു. നിങ്ങൾ എടുക്കുന്ന അരി എങ്ങനെയാന്നുള്ളത് എനിക്കറിയാം. നല്ല വേവുള്ള അരി വെച്ചാൽ തുറന്നു നോക്കിയിട്ട് വെന്തിട്ടില്ല കണ്ടു കഴിഞ്ഞാൽ ഒരു രണ്ട് വയസ്സിലും കൂടി അങ്ങോട്ട് അടുപ്പിച്ചാൽ മതി. അപ്പം ശരിയാവും. ഇനി നമുക്ക് തീ കത്തിക്കൊന്നും വേണ്ട കേട്ടോ. ഇനി ഈ കരിവേപ്പിലുണ്ടല്ലോ അത് അതിൽ കിട്ടുകൊടുക്കാം, കാരണം ഇത് നല്ല ചൂടുണ്ടല്ലോ. അതുപോലെ തന്നെ
നമ്മൾ വെച്ചിരുന്ന ഈ കുരുമുളക് ചതച്ചതുണ്ടല്ലോ അതും കൂടി ഒന്ന് അതിലേക്ക് അങ്ങോട്ട് തൂവി കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കിയാൽ മതി. നമ്മൾ ഇനി നമ്മൾ തെയ്യേ കത്തിക്കണ്ട കേട്ടോ. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാൽ, ഇപ്പം ഈ ചെറിയ കുട്ടികൾ 1 വയസ്സ് മുതലുള്ള കുട്ടികൾക്ക് കൊടുക്കുക കേട്ടോ. ഇത് കുറച്ചും കൂടി വെള്ളത്തോടെ ആക്കിയിട്ടേ ആ വെള്ളം ഉണ്ടല്ലോ അത് കോരി കുരുമുളക് പൊടി ഇടുന്നതിൻ്റെ മുമ്പ് മാറ്റി വെക്കുക. എന്നിട്ട് ആ വെള്ളം ചെറിയ കുട്ടികൾക്ക് കോരി കൊടുത്താൽ ശരീരം പെട്ടെന്ന് പുഷ്ടിപ്പെടും. കാരണം എന്താ വെച്ചാൽ അതിൽ നെയ്യുണ്ട്, ചെറുപയറുണ്ട്, ധാന്യങ്ങളൊക്കെ ഉണ്ടല്ലോ, പയറുണ്ട്, അപ്പോൾ അതുവരെ കടലുണ്ട്. കുട്ടികളുടെ ശരീരം പെട്ടെന്ന് പുഷ്ടിപ്പെടും. അതും കൂടി ഒരു ഐഡിയ, കുരുമുളക് പൊടി ഇടുന്നതിൻ്റെ മുമ്പ് എടുത്ത് വെച്ചാൽ മതി കേട്ടോ. കഴിഞ്ഞോ? ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. കണ്ടോ, പോഷക സമൃദ്ധമായ നമ്മുടെ ധാന്യ കഞ്ഞി റെഡി ആയിട്ടുണ്ട്. ഇതുണ്ടാക്കാൻ എളുപ്പമാണ്, കാരണം ഇപ്പം എല്ലാവരും വീട്ടിലുണ്ടാവും. പരിപ്പ്, കടല, ചെറുപയർ, ഇതെന്താ ഇപ്പം ചെയ്യാം എല്ലാം കൂടി എന്ന് വിചാരിച്ചിരിക്കണവരാവും. അപ്പോൾ അതെങ്ങനെയൊക്കെ ഒന്നങ്ങനെ ചെയ്ത് നോക്കൂ. നല്ല സ്വാദും ആവും, എല്ലാവർക്കും ഇഷ്ടമാവും, നല്ല ന്യൂട്രീഷ്യസ് ഫുഡും ആണ് കേട്ടോ. എന്തായാലും എൻ്റെ ലഞ്ച് കഴിക്കൽ കഴിഞ്ഞിട്ടില്ല, ഞാൻ ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. കഞ്ഞിയുണ്ട്, രണ്ട് പപ്പടവും കാച്ചി, അത് കൂടെ കുറച്ച് കടുമാങ്ങി ഞാൻ ഉണ്ടാക്കിയത് തന്നെ കേട്ടോ. കണ്ടോ, ഇവിടുത്തെ മാങ്ങ തന്നെയാണ് കട്ടിപ്പൊളി കടുമാങ്ങ. കഴിച്ചോക്കട്ടെ, ഇങ്ങനെ ഉണ്ടെന്നറിയാലോ. സൂപ്പർ ടേസ്റ്റ് ആട്ടോ. എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി വെക്കണം. ഞായറാഴ്ച എല്ലാവർക്കും വീട്ടിൽ ഉച്ചയ്ക്ക് കഞ്ഞി മതി. ഒന്ന് നോക്കൂ കേട്ടോ, ഒന്ന് ട്രൈ ചെയ്യൂ. ഇന്നത്തെ ആയുർവേദ ടിപ്പ് ഞാൻ പറയാം കേട്ടോ. നല്ല തലവേദന ഉള്ള സമയത്തെ ഇഞ്ചി നീരിൽ തേന് ചേർത്തിട്ട് കഴിച്ചാൽ മതി. ഇനി കഠിനമായ തലവേദന ആണെന്ന് വെച്ചാൽ കുറച്ച് നല്ല തണുത്ത വെള്ളം എടുക്കുക, അതിലേക്ക് ചെറുനാരങ്ങ പിഴിഞ്ഞുവെച്ച് കഴിക്കുക. പെട്ടെന്ന് ശമനം കിട്ടും കേട്ടോ. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നാളെ മറ്റൊരു കിടിലൻ വിഭവമായി വരുന്നതിലേക്ക്